ബി എസ് സ്പോർട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോ നമ്മൾ നോക്കാൻ പോകുന്നത് മുംബൈ സിറ്റി എഫ് സി വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പ്രീ മാച്ച് റിവ്യൂ ആണ്. 2021 ആദ്യ ഐ എസ് എൽ മാച്ചാണ് ഇന്ന് നടക്കാൻ പോകുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മുംബൈ സിറ്റി എഫ് സി മത്സരം. ആദ്യം തന്നെ രണ്ട് ടീമുകളുടെയും പോയിന്റ് ടേബിളിലെ സ്ഥാനം എന്താണെന്ന് നോക്കാം. 7 കളികളിൽ നിന്നും 16 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് മുംബൈ സിറ്റി എഫ് സി ടേബിളിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ 7 കളികളിൽ നിന്നും വെറും 6 പോയിന്റ് മാത്രമായി 9ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥാനം. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ രണ്ട് ടീമിനും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഐ എസ് എൽ വലിയൊരു ഹിസ്റ്ററി തന്നെയുള്ള നല്ലൊരു കോച്ച് തന്നെയാണ് സെർജിയോ ലൊബേറ. സോ അദ്ദേഹത്തിന്റെ കീഴിൽ കളിക്കുന്ന മുംബൈ സിറ്റി എഫ് സിയുടെ മെയിൻ പ്ലെയേഴ്സ് എന്ന് പറയാൻ സാധിക്കുന്നത് ആദംലേ ഫോൺഡ്രെ, ഹെർമൻ സന്താന, അഹമ്മദ് ജാഹു, ഹ്യൂഗോ ഗോമസ്, പോരാത്തതിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോർമർ പ്ലെയറായ ഓക് ബച്ചെ കൂടിയാണ്. സോ ഈ ഒരു ടീമിലേക്ക് വരുമ്പോൾ അവിടെ മെയിൻ ആയിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് അഹമ്മദ് ജാഹു എന്ന പ്ലെയറിന്റെ ഒരു ഇമ്പാക്ട്. അഹമ്മദ് ജാഹുവിനെ എങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന് പൂട്ടാൻ സാധിക്കുന്നോ അത് തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ടും. അതുപോലെ തന്നെ ഹ്യൂഗോ ഗോമസ് വിങ്ങിൽ കൂടി നന്നായി അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. സോ അദ്ദേഹത്തിന് ത്രൂ ബോൾ കിട്ടാതിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ഒരു സ്ട്രാറ്റജി എന്നുള്ളത്. അഹമ്മദ് ജാഹുവിനെ എങ്ങനെ പൂട്ടാൻ സാധിക്കുന്നു ഒന്ന് പറഞ്ഞതാണ് അത് തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവസാന മത്സരത്തിൽ ഹൈദരാബാദിനെ 2-0 തോൽപ്പിച്ച ഒരു ആത്മവിശ്വാസവുമായിരിക്കും മുംബൈ സിറ്റി എഫ് സിയോട് കൊമ്പു കോർക്കാൻ ഇറങ്ങുക. അതിൽ നിന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ആ മത്സരത്തിൽ ഗോളടിച്ച അബ്ദുൾ ഹക്കുവിന്റെയും ജോർദാൻ മുറയുടെയും ഒരു ഫോം. അബ്ദുൾ ഹക്കു എന്ന് പറയുന്നത് സീസണിൽ 2ാമത്തെ മത്സരം മാത്രം കളിക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു. കളിയുടെ 29ാം മിനിറ്റിൽ ഒരു അടിപൊളി ഹെഡറിലൂടെ ഗോൾ നേടുകയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം. ഓൾമോസ്റ്റ് ആ മത്സരത്തിൽ നന്നായി തന്നെ അബ്ദുൾ ഹക്കുവിന് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ സ്ഥാനം പിടിക്കും എന്നുള്ളതിന് വേറൊരു സംശയം കൂടാത്ത ഒരു കാര്യമാണ്. പോരാതെ സഹൽ അബ്ദുൾ സമദും രാഹുൽ കെ പിയും കൂടി ടീമിൽ ഇടം പിടിക്കുമ്പോൾ അടിപൊളി ഒരു ലെവൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഇറക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ്. കഴിഞ്ഞ മത്സരങ്ങളിൽ മിഡ്ഫീൽഡ് അല്പം ശോകമായിരുന്നുവെങ്കിലും ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ നല്ലൊരു മിഡ്ഫീൽഡ് തന്നെ കിബു വിഗനയ്ക്ക് ഒരുക്കാൻ സാധിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. വിൻസെന്റ് ഗോമസും ജീക്സൺ സിംഗിന്റെ ആ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുന്നത് അവസാന മത്സരത്തിൽ നന്നായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. ആ മത്സരത്തിലെ ഹീറോ ഓഫ് ദ മാച്ച് ആയിരുന്നു ജീക്സൺ സിംഗ് എന്ന് പറയുന്നത്. അടിപൊളി ഒരു മിഡ്ഫീൽഡ് തന്നെയാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉള്ളത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്. അത് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ എങ്ങനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യം. ആൽബിനോ ഗോമസ് എന്ന ഗോൾ കീപ്പറിന്റെ ആത്മവിശ്വാസം ഓരോ മത്സരത്തിലും ഉയർന്നുയർന്നു വരുന്നത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിലും അദ്ദേഹം തന്നെയായിരിക്കും ഗോൾ കീപ്പർ എന്നുള്ളതിൽ വലിയ സംശയമൊന്നും ഇല്ലാത്ത കാര്യമാണ്. സോ പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യമാണ് ജുവാൻഡെ എന്ന ഒരു പ്ലെയറിന്റെ കാര്യം. അദ്ദേഹം വന്ന് ക്വാറന്റൈനിൽ ഇരിക്കുന്നു, ക്വാറന്റൈൻ അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ മത്സരത്തിൽ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക തന്നെ ഉള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ടീമുമായിട്ടൊരു സിങ്ക് ആവാതെ അദ്ദേഹത്തിന് ഉടൻ തന്നെ മത്സരത്തിൽ ഇറക്കില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ട് കിട്ടിയൊരു അപ്ഡേറ്റ്. സോ അടുത്ത മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചേക്കാമെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. സോ അതായത് പുതുവത്സരത്തിൽ നല്ലൊരു വിജയം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക.